നമസ്കാരം, കൊട്ടാരക്കര മീഡിയയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ലോക്സഭാ സ്ഥാനാർത്ഥി നിർണയം. BJP യുടെ പ്രാഥമിക പട്ടികയിൽ പ്രമുഖ സാബു ജേക്കബിനെയും പരിഗണിക്കുന്നു. സപ്ലൈകോയ്ക്ക് 203.9 കോടി രൂപ അനുവദിച്ചുവെന്ന് ധനമന്ത്രി KN ബാലഗോപാൽ. കേന്ദ്ര സർക്കാരിന് വീണ്ടും വിമർശനം. SFIO അന്വേഷണത്തിനെതിരായ KSIDC ഹർജിയിൽ കക്ഷി ചേരാൻ ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ അപേക്ഷ നൽകി. കരാട്ടെ മാസ്റ്ററുടെ പീഡനം അറിഞ്ഞിരുന്നു, 2 തവണ ചൈൽഡ് ലൈനിനെ അറിയിച്ചു, തുടർ നടപടി വേഗി അധ്യാപകർ. വാർത്തകൾ വിശദമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ സ്ഥാനാർത്ഥികളായി BJP പരിഗണിക്കുന്ന പട്ടികയിൽ പ്രമുഖരുടെ നീണ്ട നിര. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും കുമ്മനം രാജശേഖരനുമാണ് പരിഗണനയിലുള്ളത്. പത്തനംതിട്ടയിൽ PC ജോർജും ഷോൺ ജോർജും. എറണാകുളം മണ്ഡലത്തിൽ അനിൽ ആന്റണിയും കിറ്റക്സ് MD സാബു ജേക്കബിന്റെ പേരും പരിഗണിക്കുന്നു. ചാലക്കുടി മണ്ഡലത്തിൽ മേജർ രവി, AN രാധാകൃഷ്ണൻ, BGോപാലകൃഷ്ണൻ എന്നിവരാണ് പരിഗണനയിലുള്ളത്. ആലപ്പുഴ മണ്ഡലത്തിൽ അനിൽ ആന്റണിക്കൊപ്പം കൊല്ലപ്പെട്ട രഞ്ജിത് ശ്രീനിവാസിന്റെ ഭാര്യ ലിഷ രഞ്ജിത്തിന്റെ പേരും പരിഗണിക്കുന്നുണ്ട്. കണ്ണൂർ മണ്ഡലത്തിൽ C രഘുനാഥിനെയാണ് സ്ഥാനാർത്ഥിയായി സാധ്യതാ ലിസ്റ്റിൽ മുൻതൂക്കമുള്ളത്. PK കൃഷ്ണദാസിന്റെ പേരാണ് കാസർകോട് മണ്ഡലത്തിൽ പരിഗണിക്കുന്നത്. കോഴിക്കോട് മണ്ഡലത്തിൽ MT രമേശൻ, ശോഭാ സുരേന്ദ്രൻ, പ്രഫുൽ കൃഷ്ണൻ എന്നിവരാണ് പരിഗണനയിലുള്ളത്. തൃശൂരിൽ സുരേഷ് ഗോപിയും ആറ്റിങ്ങലിൽ V മുരളീധരനും സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് 203.9 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN ബാലഗോപാൽ. നെല്ല് സംഭരണത്തിനായി സംസ്ഥാനം സബ്സിഡിയായി 195.36 കോടി രൂപയും കൈകാര്യ ചെലവുകൾക്കായി 8.54 കോടി രൂപയുമാണ് അനുവദിച്ചത്. നെല്ല് സംഭരണത്തിനുള്ള കേന്ദ്ര സർക്കാരിന്റെ താങ്ങുവില സഹായ കുടിശ്ശിക അനുവദിക്കാത്ത സാഹചര്യത്തിലാണ് സംസ്ഥാനം അടിയന്തരമായി തുക ലഭ്യമാക്കിയത്. നേരത്തെ 2 തവണയായി 380 കോടി രൂപയും നൽകിയിരുന്നുവെന്ന് മന്ത്രി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. കേന്ദ്ര സർക്കാരിന്റെ താങ്ങുവില സഹായത്തിൽ 3 വർഷത്തെ 763 കോടി രൂപ കുടിശ്ശികയുണ്ട്. ഈ വർഷത്തെ 388.81 കോടി രൂപയും കഴിഞ്ഞ വർഷത്തെ 381.23 കോടി രൂപയും ലഭിക്കാനുണ്ട്. 2021-22 23.11 കോടി രൂപയും കുടിശ്ശികയാണ്. കേന്ദ്ര സർക്കാർ വിഹിതത്തിന് കാത്തുനിൽക്കാതെ നെല്ല് സംഭരിക്കുമ്പോൾ തന്നെ കർഷകർക്ക് വില നൽകുന്നതാണ് കേരളത്തിലെ രീതി. സംസ്ഥാന സബ്സിഡിയും ഉറപ്പാക്കി നെല്ലിന് ഏറ്റവും ഉയർന്ന തുക ലഭ്യമാക്കുന്നത് കേരളത്തിലാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ കേന്ദ്ര സർക്കാർ താങ്ങുവില നൽകുമ്പോൾ മാത്രമാണ് കർഷകന് നെൽവില ലഭിക്കുന്നതെന്നും ധനമന്ത്രി പറഞ്ഞു. SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് KSIDC നൽകിയ ഹർജിയിൽ കക്ഷി ചേരാൻ അനുമതി തേടി ഷോൺ ജോർജ്. KSIDC ക്കെതിരെ അന്വേഷണം ആരംഭിച്ചത് തന്റെ പരാതിയിലാണെന്നും വിഷയത്തിൽ തീരുമാനമെടുക്കുന്നതിന് മുൻപ് തന്നെ കൂടി കേൾക്കണമെന്നും ആവശ്യം. SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് എക്സലോൺജിക് നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയതും അപേക്ഷയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഷോൺ ജോർജിന്റെ അപേക്ഷ തിങ്കളാഴ്ച KSIDC യുടെ ഹർജിയോടൊപ്പം ഹൈക്കോടതി പരിഗണിക്കും. SFIO അന്വേഷണത്തിൽ അടിയന്തര സ്റ്റേ വേണമെന്ന് KSIDC യുടെ ആവശ്യം നേരത്തെ ഹൈക്കോടതി തള്ളിയിരുന്നു. അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് KSIDC യുടെ വാദം. മലപ്പുറം എടവണ്ണപ്പാറയിലെ +1 വിദ്യാർത്ഥിനിയുടെ ദുരൂഹ മരണത്തിൽ ഗുരുതര വെളിപ്പെടുത്തലുമായി പെൺകുട്ടിയുടെ സ്കൂളിലെ അധ്യാപകർ. സിദ്ധിക്കലയുടെ പീഡനത്തെ തുടർന്ന് പെൺകുട്ടി പഠനം നിർത്തിയിരുന്നുവെന്നും സ്കൂളിലെ അധ്യാപകർ വ്യക്തമാക്കി. പഠനത്തിലും പാഠേതര വിഷയത്തിലും മുന്നിൽ നിന്ന മിടുക്കിയായ കുട്ടിയായിരുന്നു പെൺകുട്ടി. സ്മാർട്ടായിട്ടുള്ള കുട്ടിയായിരുന്നു. ഗൗരവമുള്ള വിഷയമാണ്, എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും കുട്ടിക്ക് ഉറപ്പു നൽകിയിരുന്നു. തുടർന്നാണ് കൗൺസിലിംഗ് നൽകിയത്. പെൺകുട്ടിക്ക് കൗൺസിലിംഗ് നൽകിയെങ്കിലും മാനസിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് പെൺകുട്ടി പഠനം നിർത്തുകയായിരുന്നു. സ്കൂളിൽ തുടരാൻ ഉപദേശിച്ചെങ്കിലും TC വാങ്ങിപ്പോയി. കരാട്ട അധ്യാപകനായ സിദ്ധിക്കലി പീഡിപ്പിച്ച കാര്യം കുട്ടി പറഞ്ഞിരുന്നു. പെൺകുട്ടി കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയായിരുന്നു കടന്നുപോയത് എന്ന വിവരം ചൈൽഡ് ലൈനിനെ 2 വട്ടം അറിയിച്ചിരുന്നുവെന്നും അധ്യാപകർ. വിവരങ്ങൾ പോലീസ് അന്വേഷിക്കാൻ തുടങ്ങിയതോടെ കുട്ടി മാനസികമായി വീണ്ടും പ്രതിസന്ധിയിലായി. കേസിൽ വീണ്ടും അന്വേഷണം നടത്തിയെങ്കിലും കരാട്ടെ മാസ്റ്റർക്കെതിരെ നടപടി വൈകുന്നതിൽ പെൺകുട്ടിയെ വിഷമിപ്പിച്ചിരുന്നു. കേസിൽ തുടർ നടപടികൾ ഉണ്ടാകാതിരുന്നത് കുട്ടിയെ മാനസികമായി തളർത്തിയിരുന്നുവെന്നും കൊലപാതകമാണെന്ന് തന്നെയാണ് സംശയമെന്നും കുട്ടിക്ക് നീതി ലഭിക്കണമെന്നും അധ്യാപകർ പറഞ്ഞു.